सहितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपदां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांता सप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरि वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतिदानं पावनेभ्यो वैष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तिशक्ति नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामकृतं देव अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यानाम्ने गतिषे नमो नमो विष्णुपादाय कृष्णपृष्ठाय तरी श्रीमती वेदांत स्वामी नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय भक्ताय नमः प्रभुपाद की जय गुरुराज की जय निताय गौर हरे मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारग मद्भाग्या मदानंदा नमस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 8-ാം അധ്യായം ശ്ലോകം 29. നമോ ഭഗവതേ വാസുദേവായ. മതജി സ്ക്രീന് കാണാലോ അല്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്നൊക്കെ വൈഫൈ കട്ടായിട്ട് എന്താ കാരണം അറിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അഹോ കഷ്ടം ഭ്രഷ്ടോഹമാത്മാവതാമനുപതാ യദ്വിമുക്ത സമസ്ത സംഗസ്യ വിവിക്ത പുണ്യാരണ്യശരണസ്യാത്മവത ആത്മനി സർവേഷാമാത്മാനാം ഭഗവതി വാസുദേവ തദനുശ്രവണ മനസങ്കീർത്തനാരാധനാനുസ്മരണാഭിയോഗ യോഗേന ശൂന്യസകലയാമേന കാലേന സമാവേശിതം സമാഹിതം കാർശന്യേന മനസ്തത്തു പുനർമമാബുധസ്യാരാൻ മൃഗസുതമനു പരിശുസ്രാവ. അഹോ കഷ്ടം ഭ്രഷ്ടോഹമാത്മവദാനു ആത്മവദാമനുപദാത്യുക്ത സമസ്ത സംഗസ്യ വിവിക്ത പുണ്യാരണ്യശരണസ്യാത്മവദ ആത്മനി സർവേഷാമാത്മാനാം ഭഗവതി വാസുദേവേ തദനുശ്രവണ മനന സങ്കീർത്തനാരാധനാനുസ്മരണാഭിയോഗേന ശൂന്യാ സകലയാമേന കാലേന സമാവേശിതം സമാഹിതം ക്രാശന്യേന മനസ്തത്തു പുനർമമാ മൃഗസുതമനു പരിശ്രുസ്രാവ. ഇത് കുറച്ച് വലിയൊരു ശ്ലോകമാണ്. നമുക്ക് അടുത്ത ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം. 30-ാമത്തെ ശ്ലോകം.
നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗിമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലം മുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. 30-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം നിർവേദോ മാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യാ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം നിർവേദോ മാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ഈ ശ്ലോകം ചൊല്ലിക്കൊള്ളും. 30-ാമത്തെ അംബിക കേശവിദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം പുനർഭഗവക്ഷേത്രമുപശമശീല മുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളും. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദ വിസൃജ്യ മൃഗീമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യാമൃഗീം മാതരം പുനർഭഗവതിശ്രമുപശമശീലമുനി ഗണദൈദം സാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യാമൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രമുപശമശീലമുനി ഗണദൈദം സാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസർജ്യം മൃഗിമാതരം പുനർഭഗവത്ക്ഷേത്ര മുപശമശീലമുനി ഗണദൈദം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിർവേദോ വിസൃജ്യ മൃഗീ മാതരം ഉപശീലമുനിഗണദ്വൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രമുപശമശീലമുനിഗണദൈദം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രമുപശമശീലമുനീഗണദൈദം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശുഭസുദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രം ഉപശമശീലമുനിഗണദൈതം സാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാ പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രോപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രം ഉപശമശീലമുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത്ക്ഷേത്രമുപശമശീല മുനിഗണദൈതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ
इत्येवं निगूढनिर्वेदो विसृज्यामृगीं मातरं पुनर्भगवत्क्षेत्रमुपशमशीलमुनिगणदयिदं शालग्रामं पुलस्त्य पुलहाश्रमं कालञ्चरात् प्रत्याजगाम. हरे कृष्ण प्रभु जी. हरे कृष्ण. भारती अम्मा माता जी बिल्कुल. हरे कृष्ण. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्रमुपशमशीलं मुनिगणदयुतं शालग्रामं पुलस्त्य पुलहाश्रमं कालन्तरात् प्रत्याजगाम. हरे कृष्णा. हरे कृष्ण प्रभु जी. प्रणाम हरे प्रभु जी. कृष्ण. प्रणाम. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्रमुपशमशीलमुनिगणदयिदं शालग्रामं पुलस्त्य पुलहाश्रमं कालञ्जर प्रत्याजगाम. हरे कृष्ण प्रभु जी. हरे कृष्ण. विजयश्री माता जी. हरे कृष्ण हरे प्रभु कृष्ण. जी. चलो ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसर्ज्य मृगीं मातरं हरे कृष्ण. हृदयाचार्य माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्रम् उपशमशीलमुनिगणदयिदं शालग्रामं पुलस्त्य पुलहाश्रमं कालञ्जरात् प्रत्याजगाम. हरे कृष्ण प्रभु जी. हरे कृष्ण. शोभा प्रति माता जी. चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्रमुपशमशीलमुनिगणदयितं शालग्रामं पुलस्त्य पुलहाश्रमं कालाञ्जरात् प्रत्याजगाम. हरे कृष्णा. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्रमुपशमशीलमुनिगणदयिदं शालग्रामं पुलस्त्य पुलहाश्रमं कालञ्जरात् प्रत्याजगाम. हरे कृष्ण प्रभु जी. हरे कृष्ण. चित्राजी माता जी. हरे कृष्ण. वत्सलाय माता जी. हरे कृष्ण माता जी. कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. हरे कृष्ण. इत्येवं निगूढनिर्वेद विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्रम् उपशमशीलं मुनिगणदयिदं शालग्रामं पुलस्त्या पुलहाश्रमं कालञ्चरत् प्रत्याजगाम. हरे कृष्ण प्रभु जी. हरे कृष्ण. गिरिदासी माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. हरे कृष्ण. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं पुनर्भगवत्क्षेत्र उपशमशील मुनिगणदयितं शालग्रामं पुलस्त्य पुलहाश्रमं कालञ्जरात् प्रत्याजगाम. हरे कृष्ण प्रभु जी. हरे कृष्ण. चित्राजी माता जी. हरे कृष्ण. अनम्यूट दो. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. इत्येवं निगूढनिर्वेदो विसृज्य मृगीं मातरं
പുനർഭഗവത് ക്ഷേത്രം ഉപശമശീല മുനിഗണദൈതം സാളഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢനിർവേദോ വിസൃജ്യ മൃഗീം മാതരം പുനർഭഗവത് ക്ഷേത്രമുപശമശീലമുനിഗണദയിതം ശാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാജഗാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യത്തെ ശ്ലോകം അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ാമത്തെ ശ്ലോകം. മാന്റെ ശരീരത്തിലുള്ള ഭരത മഹാരാജാവ് ചിന്തിക്കാൻ തുടങ്ങി, ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ ശ്ലോകമാണിത്. ഭഗവതേ വാസുദേവായ. അഹോ കഷ്ടം ഭ്രഷ്ടോഹമാത്മാവതാനുമനുപദാത്യുക്ത സമസ്ത സംഘസ്യ വിവിക്ത പുണ്യാരണ്യ ശരണ സ്യാത്മവദാത്മനി സർവേഷാത്മാനാം ഭഗവതി വാസുദേവ തദനു ശ്രവണ മനന സങ്കീർത്തനാരാധനാനുസ്മരണാഭിയോഗേന ശൂന്യ സകലയാമേന കാലേന സമാവേശിതം സമാഹിതം കാർശന്യേന മനസ്തത്വ പുനർമമാപുതസ്യാരാ മൃഗസുതമനു പരിസുസ്രാവ. ഇത്രയും ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ ജയ്. കുറച്ച് നെറ്റ്വർക്ക് പ്രശ്നം, മൊബൈൽ ഡാറ്റ ചെയ്യേണ്ടത്. ഭരത മഹാരാജാവ് മാന്റെ ശരീരത്തിൽ ദുഃഖിക്കുവാൻ ആരംഭിച്ചു. എന്തൊരു ദൗർഭാഗ്യം! ഞാൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ പാതയിൽ നിന്നും നിരസിച്ചു. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനായി ഞാൻ എന്റെ യഥാർത്ഥ പുത്രന്മാരെയും പത്നിയെയും ഗൃഹവും ഉപേക്ഷിക്കുകയും വനത്തിലെ വിശുദ്ധമായ ഒരു ഏകാന്ത സ്ഥലത്ത് ആശ്രയം തേടുകയും ചെയ്തു. ഞാൻ ആത്മനിയന്ത്രിതനും ആത്മസാക്ഷാത്കൃതനും ആവുകയും പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ വാസുദേവന്റെ ശ്രവണം, ചിന്ത, കീർത്തനം, ആരാധന, സ്മരണം എന്നിവകളാൽ ലീനനായി സദാ ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്തു. മനസ്സ് സദാ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതമായിരുന്നതിനാൽ എന്റെ ഉദ്യമം വിജയകരമായിരുന്നു. എങ്ങനെ തന്നെയായാലും എന്റെ സ്വന്തം ഔഢ്യത്താൽ എന്റെ മനസ്സ് വീണ്ടും ആകർഷണത്തിന്റെ വലയത്തിലായി. ഇത്തവണ ഒരു മാനിൽ. ഇപ്പോൾ ഞാനൊരു മാനിന്റെ ശരീരം നേടുകയും ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിന്നും വളരെ അഗാധതയിലേക്ക് പതിക്കുകയും ചെയ്തിരിക്കുന്നു. മാന്റെ ശരീരം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ആ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മ വരികയുണ്ടായി. അല്ലെ, താൻ വലിയൊരു തെറ്റു ചെയ്തു, ഭഗവാനെ മറന്നു ജീവിച്ചു, ഭക്തിയുത സേവനങ്ങൾ പാടെ ഉപേക്ഷിക്കുകയുണ്ടായി. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭരത മഹാരാജാവിന് ഭക്തിയുത സേവനത്തിന്റെ നിശ്ചിതമായ നിർവഹണ നിമിത്തം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളും അദ്ദേഹം എങ്ങനെയാണ് ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഉയർത്തപ്പെട്ടത് എന്ന് മനസ്മരിക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ വിഡിത്ത നിമിത്തം അദ്ദേഹം നിസ്സാരമായ ഒരു മാനിൽ ആകൃഷ്ടനാവുകയും ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതനാകുന്ന തലത്തിലേക്ക് തരം താഴുകയും ചെയ്തു. ഓരോ ഭക്തനുമുള്ളൊരു സൂചകമാണിത്. നാം നമ്മുടെ പദവി ദുരുപയോഗപ്പെടുത്തുകയും പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ മുഴുകുകയാണെന്ന വിചാരത്തോടെ തോന്നിയതുപോലെ പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്കും ഭരത മഹാരാജാവിനെ പോലെ ക്ലേശങ്ങൾ സഹിക്കുകയും നമ്മുടെ ഭക്തിയുത സേവനത്തിന് ഇണങ്ങാത്ത ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരികയും അതിൽ പരിതപിക്കേണ്ടി വരികയും ചെയ്യും. മനുഷ്യരൂപത്തിന് മാത്രമേ ഭക്തിയുപത സേവനം നിർവഹിക്കുവാൻ കഴിയുകയുള്ളൂ. ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടി മനഃപൂർവ്വം ഇത് നശിപ്പിക്കുന്ന പക്ഷം തീർച്ചയായും നാം ശിക്ഷിക്കപ്പെടും. ഈ ശിക്ഷ ശരിക്കും
ഈ ശിക്ഷ ശരിക്കും ഭൗതികവാദിയായ ഒരു സാധാരണ വ്യക്തി സഹിക്കുന്നത് പോലുള്ള ഉള്ളതല്ല. പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ ഒരു ഭക്തന് ലഭിക്കുന്ന ശിക്ഷ വാസുദേവ ഭഗവാന്റെ പങ്കജപാദങ്ങൾ പ്രാപിക്കാനുള്ള അവന്റെ ആകാംക്ഷ അധികരിപ്പിക്കുന്ന വിധത്തിലുള്ളതായിരിക്കും. അവന്റെ ഉത്കൃഷ്ടമായ ഇച്ഛ മൂലം അടുത്ത ജീവിതത്തിൽ അവൻ ഭഗവത് ധാമത്തിലേക്ക് പോകും. ഭക്തിത സേവനത്തിന്റെ സമ്പൂർണ്ണ വിവരണം ഇവിടെ കൊടുത്തിരിക്കുന്നു. തത്തനുശ്രവണ മനന സങ്കീർത്തന ആരാധനാനുസ്മരണാഭിയോഗേന. ഭഗവത്ഗീതയിൽ ഭഗവാന്റെ മഹത്വങ്ങളുടെ നിരന്തരമായ ശ്രവണ കീർത്തനങ്ങൾ ശുപാർശ ചെയ്തിരിക്കുന്നു. സതതം കീർത്തയന്തോ മാം യദന്തശ്രദ്ധൃഢവൃതഃ. കൃഷ്ണാബോധത്തിലേക്ക് വന്നിട്ടുള്ളവർ ഒരു നിമിഷം പോലും പാഴാക്കാതിരിക്കുവാനും പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെയും ഒരു നിമിഷം പോലും വിസ്മരിക്കാതിരിക്കുവാനും അത്യന്തം ശ്രദ്ധാലുക്കളായിരിക്കണം. നാം ഭക്തി സേവനത്തിൽ ജാഗ്രത ആയിരിക്കേണ്ടത് എങ്ങനെയെന്ന് കൃഷ്ണൻ സ്വന്തം കർമ്മങ്ങളിലൂടെയും തന്റെ ഭക്തന്മാരുടെ കർമ്മങ്ങളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നു. നാം ഭക്തി സേവന നിർവഹണത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണമെന്ന് ഇവിടെ ഭരത മഹാരാജാവിനെ മാധ്യമമാക്കി കൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ മനസ്സുകളെ സമ്പൂർണമായും കൃഷ്ണാബോധത്തിൽ സുദൃഢമാക്കണമെങ്കിൽ നാം അവയെ മുഴുവൻ സമയവും ഭക്തി സേവനത്തിൽ മുഴുകിക്കണം. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാം ബലിയർപ്പിച്ചവരാണ്. എങ്കിലും അവർ നിതാന്ത ജാഗ്രതയുള്ളവരായിരിക്കുവാൻ ഭരത മഹാരാജാവിന്റെ ജീവിതം പാഠമാക്കണം. അതുപോലെ നിരർത്ഥകങ്ങളായ സംഭാഷണങ്ങൾക്ക് വേണ്ടിയും നിദ്രയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആർത്തി പിടിച്ച് ഭക്ഷിക്കുന്നതിന് വേണ്ടിയും ആരും ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഭക്ഷണം വിലക്കിയിട്ടില്ല എങ്കിലും ആർത്തി പൂണ്ട് ഭക്ഷിക്കുന്ന ഭക്ഷണം നാം ആവശ്യത്തിലേറെ ഉറങ്ങിപ്പോകും. ഇന്ദ്രിയാസ്വാദനം തുടരുകയും നാം നിലവാരം കുറഞ്ഞ ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റം തൽക്കാലത്തേക്കെങ്കിലും തടസ്സപ്പെട്ടേക്കാം. ചില രൂപഗോസ്വാമിയുടെ ഉപദേശം സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. അഭ്യർത്ഥ കാലത്തും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഭക്തിയുത സേവനത്തിന് വേണ്ടിയല്ലാത്ത മറ്റൊന്നിനു വേണ്ടിയും വിനിയോഗിക്കില്ലെന്ന് നാം ഉറപ്പാക്കണം. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരുവന് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള അവസ്ഥ ഇതാണ്. ശ്രീ പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തദോജേ മുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഗൗരചന്ദ്രായ രാധികായ ദദാരി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദി. ഹരേ ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെ പറഞ്ഞു ഭരത മഹാരാജാവ് നേരത്തെ നല്ല രീതിയിൽ ധാരാളം യജ്ഞങ്ങളൊക്കെ ചെയ്തിരുന്നു, ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് മൃഗത്തിന്റെ ജന്മം ലഭിച്ചെങ്കിലും അതിലും പൂർവ്വജന്മത്തെ കുറിച്ച് ഓർക്കാനും അല്ലെ ആ തെറ്റ് മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോ അത് തന്നെയാണ് ഭഗവാന്റെ വലിയൊരു അനുഗ്രഹം. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവ് തന്നെ അത് ബോധ്യപ്പെടുത്തി തരുന്നു. നമുക്ക് തെറ്റാണ് അല്ലെ, അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല എന്ന് അതിൽ പറയുന്നു അല്ലെ. ഒരു ഭക്തനുള്ള വിശേഷാല ആനുകൂല്യമാണിത്. അവൻ മനുഷ്യന്റേതല്ലാത്ത ഒരു ശരീരം നേടിയാൽ പോലും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ കാരുണ്യത്താൽ കഴിഞ്ഞ ജീവിതം സ്മരിച്ചിട്ടോ സ്വാഭാവികമായ മറ്റു കാരണങ്ങളാവലോ അവന് ഭക്തി സേവനത്തിൽ കൂടുതൽ പുരോഗതി ആർജിക്കുവാൻ കഴിയുന്നു. ഒരു സാധാരണ മനുഷ്യന് അവന്റെ കഴിഞ്ഞ ജീവിതത്തിന്റെ സംഭവങ്ങൾ അനുസ്മരിക്കുക എളുപ്പമല്ല. പക്ഷെ ഭരത മഹാരാജാവിന് അദ്ദേഹത്തിന്റെ മഹായജ്ഞങ്ങളുടെയും ഭക്തി സേവനങ്ങളുടെയും നന്മകളാൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജീവിതത്തിലെ പ്രവൃത്തികൾ സ്മരിക്കുവാൻ സാധിച്ചു. ഭഗവാന്റെ പ്രത്യേക ആനുകൂല്യമാണ് അല്ലെ. നമ്മൾ നേരത്തെ കഴിഞ്ഞ
ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, വിജയേന്ദ്രനൊക്കെ കഴിഞ്ഞ ജന്മത്തിലെ പ്രാർത്ഥനകൾ ഓർമ്മിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി അല്ലെ. ചിത്രകേതു മഹാരാജ വൃത്രാസുരനായിട്ട് വന്നപ്പോൾ വൃത്രാസുരൻ ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ അല്ലെ. അപ്പൊ ഉയർന്ന വൈഷ്ണവര് പറയുന്നു, അഥവാ നമുക്ക് ഇതൊന്നും ഒരിക്കലും പാഴായി പോവില്ല. അഥവാ നമുക്ക് ഈ ജന്മം ഇതൊന്നും ഉപകരിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ജന്മത്തിലെ നമ്മൾ പഠിച്ചിട്ടുള്ള ശ്ലോകങ്ങളും പ്രാർത്ഥനകളൊക്കെ നമുക്ക് ഓർമ്മ വരികയും ഭഗവാനെ സ്തുതിക്കുവാനായിട്ടും സാധിക്കും, ഭഗവാന്റെ കാരുണ്യം. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു നഷ്ടമായി പോവില്ല. അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ പ്രാർത്ഥനകൾ പഠിക്കുക, ശ്ലോകങ്ങൾ പഠിക്കുക. ഈ ജന്മം ഉപകരിച്ചില്ല ഏതെങ്കിലും ജന്മം നമുക്ക് ഉപകരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ മാനിന്റെ ശരീരമുള്ള ഭരത മഹാരാജാവ് ഇങ്ങനെ പറയുകയുണ്ടായി എന്ന് പറഞ്ഞു, സംസാരിക്കുകയുണ്ടായി, പശ്ചാത്തപിക്കുകയുണ്ടായി. എന്തൊരു ദൗർഭാഗ്യമാണ് എന്ന്. അഹോ കഷ്ടം അല്ലെ, ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ട് ഈ ഒരു മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ട് എന്റെ ഭക്തി സേവനങ്ങളൊക്കെ ഇല്ലാതായി, എന്റെ ആത്മീയ ജീവിതം നശിച്ചു എന്നുള്ളത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനായി ഞാൻ എന്റെ യഥാർത്ഥ പുത്രന്മാരെയും പത്നിയെയും ഗൃഹവും ഉപേക്ഷിക്കുകയും വനത്തിലെ വിശുദ്ധമായ ഒരു ഏകാന്ത സ്ഥലത്ത് ആശ്രയം തേടുകയും ചെയ്തു. ഇതൊക്കെ ഉപേക്ഷിച്ചുള്ളത് അല്ലെ. ഒരു ആ മാനിനെ കിട്ടിയപ്പോൾ സ്വന്തം മകനെ പോലെ ലാളിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ സ്വന്തം മകനെയും ഭാര്യയെയും കൊട്ടാരവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് തീവ്രമായിട്ട് ഭക്തി ചെയ്യാനായിട്ട്, സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആശ്രമത്തിലേക്ക് വന്നത് അല്ലെ. എന്നാൽ ഈ ഒരു മാനിനോടുള്ള അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ് മൂലം എന്റെ എല്ലാ ആധ്യാത്മിക ബലവും നഷ്ടമായി, എല്ലാം ഇല്ലാതായി തീർന്നു. പറഞ്ഞു. ആദ്യത്തെ കാര്യം ഓർമ്മിക്കുന്നു, പരമദിവോത്തപുരുഷനായ ഭഗവാൻ വാസുദേവന്റെ ശ്രവണം, കീർത്തനം, ആരാധന, സ്മരണം എന്നിവയാൽ ലീനനായി ഞാൻ ഭക്തി സേവനത്തിൽ മുഴുകുകയും മനസ്സ് സദാ ഭക്തി സേവനത്തിൽ വ്യാപൃതമായിരുന്ന എന്റെ ഉദ്യമം വിജയകരമായിരുന്നു. എങ്ങനെ തന്നെയായാലും എന്റെ സ്വന്തം മൗഢ്യത്താൽ എന്റെ മനസ്സ് വീണ്ടും ആകർഷണത്തിന്റെ വലയിലായി. ഇത്തവണ ഒരു മാനിൽ ഇപ്പോൾ ഞാൻ ഒരു മാനിന്റെ ശരീരം നേടുകയും ഭക്തി സേവന കർമ്മങ്ങളിൽ നിന്നും വളരെ അഗാധതയിലേക്ക് പതിക്കുകയും ചെയ്തു. ഒരു മനുഷ്യന് മൃഗത്തിന്റെ ജന്മം ലഭിക്കുന്നത് ഒരിക്കലും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളല്ല അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർക്കൊക്കെ ഇനി മുതലേ അടുത്ത ജന്മം എന്താണ്, ഭൗതിക പ്രകൃതി അങ്ങനെയുള്ള ശരീരങ്ങളാണ് നൽകുക. ഭഗവാനെ മറന്ന് യഥേഷ്ടം ജീവിക്കുവാൻ അല്ലെ, പട്ടികളും പൂച്ചകളും പന്നികളും അല്ലെ, ഇവർക്കൊന്നും ഭഗവാനെ ഓർക്കുകയോ ഭാഗവതം പഠിക്കുകയോ ഭഗവത്ഗീത പഠിക്കുകയോ അമ്പലത്തിൽ പോവുകയും ഒന്നും വേണ്ട അല്ലെ. നമ്മൾ എന്നാൽ അങ്ങനെ അത്രയും ഭാഗ്യവാനായിട്ടുള്ള ഒരു ആത്മാവിന് ചിലപ്പോ അങ്ങനെയുള്ള പട്ടിയുടെ ജന്മമായാലും ഭാഗവതം കേൾക്കാൻ അല്ലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഭുവനേശ്വരിലുള്ള ആലിയെ കുറിച്ച്. അപ്പൊ അങ്ങനെ ചിലപ്പോൾ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് അങ്ങനെയുള്ള മൃഗത്തിന്റെ ജന്മത്തിൽ പോലും സാധിക്കും. അപ്പൊ അത് വെറുതെ ലഭിക്കുന്നതല്ലേ, നേരത്തെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചത്. അപ്പൊ ഭഗവാനെ മറന്നു ജീവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ ശിക്ഷിക്കപ്പെടും. അവർക്ക് വീണ്ടും അധമ ജന്മങ്ങളിലേക്ക് പോവേണ്ടത് വരും അല്ലെ. അപ്പൊ അതുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കുവാനായിട്ട് പ്രഭുപാദരിക്കുന്നത്. ഭരത മഹാരാജാവിന്റെ ഭക്തി സേവനത്തിലെ നിശിതമായ നിർവഹണം നിമിത്തം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളും അദ്ദേഹം എങ്ങനെയാണ് ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഉയർത്തപ്പെട്ടതെന്ന് മനസ്മരിക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ വിഡിത്ത നിമിത്തം അദ്ദേഹം നിസ്സാരമായ ഒരു മാനിൽ ആകർഷണാവുകയും ഒരു മാന്റെ ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധനാകുന്ന തലത്തിലേക്ക് തരം താഴുകയും ചെയ്തു. ഓരോ ഭക്തനുമുള്ളൊരു സൂചകമാണിത്. നാം നമ്മുടെ പദവി ദുരുപയോഗപ്പെടുത്തുകയും പൂർണ്ണമായും ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കുകയാണെന്ന വിചാരത്തോടെ തോന്നിയ പോലെയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്കും ഭരത മഹാരാജാവിനെ പോലെ ക്ലേശങ്ങൾ സഹിക്കുകയും നമ്മുടെ ഭക്തി സേവനത്തിന് ഇണങ്ങാത്ത ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരികയും അതിൽ പരിതപിക്കേണ്ടി വരികയും ചെയ്യും. അതിരെ പറയുന്നു, ഭരത മഹാരാജാവിന്റെ ജീവിതം നമുക്കൊരു പാഠമാകണം, ഒരു സൂചനയാണിത്. എത്ര ഉയർന്ന തലത്തിലുള്ള ആളായാലും എപ്പോഴും വേണമെങ്കിലും മായയുടെ കെണിയിൽ വീഴാം അല്ലെ. നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ട് വീടും കുടുംബവും ആശ്രമവും എല്ലാം വിട്ടിട്ട് രാജ്യമൊക്കെ വിട്ടിട്ട് ആശ്രമത്തിൽ വന്നു അല്ലെ. എന്നാൽ ആശ്രമത്തിൽ വന്നിട്ട് നല്ല ഭക്തി സേവനങ്ങൾ ചെയ്തു. പിന്നീട് ഒരു നിമിഷത്തിൽ അതൊക്കെ ഇല്ലാതാവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഭദ്ര പറയുന്നു, നമ്മള്
ഗുരുവിന്റെ വാക്കുകൾ, പ്രഭുപാദന്റെ വാക്കുകൾ, ഗുരുവിന്റെ വാക്കുകൾ, നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. അല്ലാതെ തോന്നിയതുപോലെ പ്രവർത്തിച്ചാൽ പതനമായിരിക്കും സംഭവിക്കുക എന്ന് പറയുന്നു. നമ്മള് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്ന് പ്രഭുപാദർ പറയുന്നു. നാം നമ്മുടെ പദവി ദുരുപയോഗപ്പെടുത്തുകയും ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കാനുള്ള വിചാരത്തോടെ തോന്നിയതുപോലെ പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്കും പതനം സംഭവിക്കുന്നു. മനുഷ്യരൂപത്തിന് മാത്രമേ ഈ ഭക്തി സേവനം നിർവഹിക്കുവാൻ കഴിയുള്ളൂ. ഇന്ദ്രിയ പ്രണത്തിന് വേണ്ടി മനഃപൂർവ്വം ഇത് നശിപ്പിക്കുന്ന പക്ഷം തീർച്ചയായും നാം ശിക്ഷിക്കപ്പെടും. ഈ ശിക്ഷ ശരിക്കും ഭൗതികവാദിയായ ഒരു സാധാരണ വ്യക്തി സഹിക്കുന്നത് പോലെ ഉള്ളതല്ല. പരമാനന്ദായ ഭഗവാന്റെ കാര്യത്തിൽ ഒരു ഭക്തന് ലഭിക്കുന്ന ശിക്ഷ വാസുദേവ ഭഗവാന്റെ പങ്കജപാദങ്ങൾ പ്രാപിക്കുവാനുള്ള അവന്റെ ആകാംക്ഷ അധികരിപ്പിക്കുന്ന വിധത്തിലുള്ളതായിരിക്കും. അങ്ങനൊരു ഭക്തനെ അഥവാ പതനം സംഭവിച്ചു പോയാലും അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. അവന് ലഭിക്കുന്ന ശിക്ഷ എന്തായിരിക്കും? അതൊരു അനുഗ്രഹമായിട്ട് മാറും. ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ. നളകുബേര മണിഗ്രീവന്മാർ നാരദമുനിയുടെ ശാപത്താൽ വൃക്ഷങ്ങളായിട്ട് മാറുകയില്ല. എന്നാൽ അതിലും ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു ദാമോദര ഭഗവാൻ വന്നിട്ട് അല്ലെ അവർക്ക് മോചനം നൽകി ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ ഗജേന്ദ്രൻ ആനയുടെ ശരീരം കിട്ടി. അതിലും ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാനും ഭഗവാന്റെ കാരുണ്യം നേടാനും സാധിച്ചു. അപ്പൊ അങ്ങനെ ഓരോരോ വ്യക്തികളെ നോക്കിയാലും അവർക്കൊക്കെ എന്തെങ്കിലും ശിക്ഷ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണ്. ഒരു സാധാരണ ഭൗതികവാദിക്ക് ലഭിക്കുന്ന ശിക്ഷ പോലെയല്ല അത്. അവന്റെ ഉത്കൃഷ്ടമായ ഇച്ഛ മൂലം അടുത്ത ജീവിതത്തിൽ അവന് ഭഗവത് ധാമത്തിലേക്ക് പോകും. ഭക്തി സേവനത്തിന്റെ സമ്പൂർണ്ണ വിവരം ഇവിടെ കൊടുത്തിരിക്കുന്നു. തത് അനുശ്രവണ മനന സങ്കീർത്തന ആരാധനാനുസ്മരണാഭിയോഗേന. ഭഗവത്ഗീതയിൽ ഭഗവാന്റെ മഹത്വങ്ങളുടെ നിരന്തരമായ ശ്രവണ കീർത്തനങ്ങൾ ശുപാർശ ചെയ്തിരിക്കുന്നു. സതതം കീർത്തിയന്തോ മാം യദന്തശാദാവത. കൃഷ്ണാബോധത്തിലേക്ക് വന്നിട്ടുള്ളവർ ഒരു നിമിഷം പോലും പാഴാക്കാതിരിക്കുവാനും പരമദിയോതപുരുഷനായ ഭഗവാൻ ഈ മധ്യത്തിന്റെ കർമ്മങ്ങളെ ഒരു നിമിഷം പോലും വിസ്മരിക്കാതിരിക്കാനും അത്യന്തം ശ്രദ്ധാലുക്കളായിരിക്കണം. ഭഗവാനെ കുറിച്ച് സ്മരിക്കാത്തത് കൊണ്ടാണ് മാനിനെ കുറിച്ച് സ്മരിക്കേണ്ടത് വന്നത് അവസാന സമയവും അല്ലെ. എപ്പോഴും മാനിനെ കുറിച്ച് ചിന്തിച്ചു മരണസമയത്തും മാനിനെ കുറിച്ച് ചിന്തിക്കുകയും അല്ലെ അടുത്തതായിട്ട് മാനിന്റെ ശരീരം ലഭിച്ചു. അപ്പൊ അതുകൊണ്ട് പറയുന്നത് സതതം കീർത്തിയൻ, എപ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തിച്ചുകൊണ്ടും ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടും ഇരിക്കണം, ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടും ഇരിക്കണം. ഒരു നിമിഷം പോലും വെറുതെ പാഴാക്കി കളയരുത്. ചാണക്യ പണ്ഡിത് പറയുന്നു, നമ്മൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു സെക്കൻഡ്, ഒരു നിമിഷം കോടിക്കണക്കിന് പണം നൽകിയാലും തിരിച്ചു ലഭിക്കില്ല. നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷവും വലിയൊരു നഷ്ടം തന്നെയാണ്. അത് നമ്മൾ അത്രയും നല്ലൊരു കാര്യം, നല്ലൊരു സമയം നമ്മൾ വെറുതെ പാഴാക്കി കളയുകയാണ്. നാം ഭക്തി സേവന നിർവഹണത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണമെന്ന് ഇവിടെ ഭരത മഹാരാജാവിനെ മാധ്യമമാക്കി കൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ മനസ്സുകളെ സമ്പൂർണമായും കൃഷ്ണാബോധത്തിൽ സുദൃഢമാക്കണമെങ്കിൽ നാം അവയെ മുഴുവൻ സമയവും ഭക്തി സേവനത്തിൽ മുഴുകിക്കണം. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കൃഷ്ണാബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാം ബലിയർപ്പിച്ചവരാണെങ്കിലും അവർ നിതാന്ത ജാഗ്രതയിലുള്ളവരായിരിക്കുവാൻ ഭരത മഹാരാജാവിന്റെ ജീവിതം പാഠമാക്കണം. കൃഷ്ണാബോധത്തിലുള്ളവരെ എല്ലാം ബലിയർപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ളവരാണെങ്കിലും അവർ ജാഗ്രതയോടെ ഇരിക്കണം. ഇത് ഭഗവാൻ നമുക്ക് നൽകുന്ന ഒരു പാഠമാണ്. ഓരോരോ ഭക്തന്മാരിലൂടെയും ഭരത മഹാരാജാവിലൂടെ നമുക്കൊരു പാഠം നൽകുന്നതാണ്. എത്ര വലിയ ഉന്നതിയിലായാലും ഏത് നിമിഷം വേണ്ടെങ്കിലും പതനം സംഭവിക്കും. ഏത് സമയവും വേണമെങ്കിലും മായയുടെ പിടിയിൽ അകപ്പെടാം. അതുകൊണ്ട് എന്താണ്, ഭഗവാനെ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കണം. ഭഗവാന്റെ നാമം ഭഗവാൻ പറയുന്നത് മായാശക്തി എന്റെ തന്നെയാണെന്ന് പറയുന്നു. എന്നാൽ ഭഗവാനെ ആരാണോ ശരണം പ്രാപിച്ചത് അവർക്ക് നിഷ്പ്രയാസം മായയെ മറികടക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഭരത മഹാരാജാവിന്റെ ജീവിതം പാഠമാക്കണമെന്ന് ചില പ്രഭുപാദരുടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ പറയുന്നു, നമ്മൾ വെറുതെ അനാവശ്യമായിട്ടുള്ള നിരർത്ഥകങ്ങളായ സംഭാഷണങ്ങൾക്ക് വേണ്ടി, നിദ്രയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആർത്തി പിടിച്ച് ഭക്ഷിക്കുന്നതിന് വേണ്ടി ആരും ഒരു നിമിഷം പോലും പാഴാക്കരുത് എന്ന്. അമിതമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അതൊക്കെ എന്താണ്, ഇന്ദ്രിയാസ്വാദനത്തില് അതിന്റെ തുടരുകയും ഇന്ദ്രിയാസ്വാദനം തുടരുകയും നിലവാരം കുറഞ്ഞ ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്യുമെന്ന് പറയും.
അപ്പൊ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. രൂപസ്വാമി പറയുന്നു, ഏറ്റവും നല്ല മാർഗം അഭ്യർത്ഥ കാലത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഭക്തി സേവനത്തിന് വേണ്ടി അല്ലാതെ മറ്റൊന്നിനു വേണ്ടി വിനിയോഗിക്കില്ലെന്ന് നാം ഉറപ്പാക്കണം. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകാൻ ആഗ്രഹിക്കുന്ന ഒരുവന് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള അവസ്ഥ ഇതാണ് എന്ന് പറയും. അനാവശ്യമായിട്ട് ഒരു നിമിഷം പോലും പാഴാക്കില്ല എന്ന് നമ്മൾ ഉറപ്പിക്കും. പിന്നീട് 30-ാമത്തെ ശ്ലോകം. പതുക്കെ ഏകദേശമൊക്കെ ബ്രേക്കിംഗ് ഉള്ളൂ. 9:10 ശേഷമേ ഉള്ളൂ. അതുപോലെ എല്ലാവരും നാമം ജപിക്കുകയൊക്കെ ചെയ്യാം. ജോലിക്കൊക്കെ പോകുന്നവര് പോകുമ്പോൾ ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ബ്രേക്ക് ചെയ്ത്. ഓക്കെ, അപ്പൊ 30-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യേവം നിഗൂഢ നിർവേദോ വിസൃജ്യ മൃഗിമാതരം പുനർഭഗവക്ഷേത്രമുപശമശീലമും ജനദായിതം സാലഗ്രാമം പുലസ്ത്യ പുലഹാശ്രമം കാലഞ്ചരാത് പ്രത്യാചകാമ. ഒരു മാന്റെ ശരീരം സ്വീകരിച്ചെങ്കിലും ഭരതമഹാരാജാവ് നിരന്തരമായ പശ്ചാത്താപത്തിലൂടെ ഭൗതിക കാര്യങ്ങളിൽ നിന്നും സമ്പൂർണ്ണമായി വിരക്തനായി. അദ്ദേഹം ഇക്കാര്യങ്ങൾ ആരോടും വിടുവാക്കിയില്ല. എങ്കിലും താൻ ജനിച്ച കാലഞ്ചര പർവ്വതത്തിൽ നിന്നും മാതാവിനെ വിട്ടുപോന്ന അദ്ദേഹം പുലസ്ത്യന്റെയും പുലഹന്റെയും ആശ്രമത്തിലും സാലഗ്രാമ വനത്തിനും വീണ്ടുപോയി. ഭരതമഹാരാജാവ് വാസുദേവന്റെ കൃപയാൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജീവിതം ഓർമ്മിച്ചത് അർത്ഥവത്താണ്. അദ്ദേഹം ഒരു നിമിഷം പോലും വൃതാവിലാക്കാതെ പുലഹ ആശ്രമം സ്ഥിതി ചെയ്യുന്ന സാലഗ്രാമം എന്ന ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നു. സമിതി അഥവാ കൂട്ടായ്മ വളരെ അർത്ഥപൂർണമായ കാര്യമാണ്. അതിനാൽ ഈസ്കോൺ സമിതിയിൽ പ്രവേശിക്കുന്ന ഒരുവനെ പരിപൂർണനാക്കാൻ യത്നിക്കുന്നു. ഈ സമിതി സ്വതന്ത്രമായ ഒരു ഹോട്ടൽ പോലെ അല്ലെന്ന കാര്യം സമിതിയിലെ എല്ലാ അംഗങ്ങളും എപ്പോഴും ഓർമ്മിച്ചിരിക്കണം. എല്ലാ അംഗങ്ങളും അവരുടെ ആധ്യാത്മിക കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ബദ്ധശ്രദ്ധയുള്ളവരായിരിക്കണം. അങ്ങനെയായാൽ സമിതിക്ക് ആരൊക്കെ വന്നാലും അവർക്കെല്ലാം സ്വാഭാവികമായി ഭക്തരായി തീരാനും ഈ ജീവിതത്തിൽ തന്നെ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും കഴിയും. ഭരതമഹാരാജാവ് ഒരു മാന്റെ ശരീരം സ്വീകരിച്ചെങ്കിലും അദ്ദേഹം വീണ്ടും തന്റെ വീടും കുടുംബവും കാലഞ്ചര പർവ്വതം ഉപേക്ഷിച്ചു. ഒരുവനും അവന്റെ ജന്മസ്ഥലത്താലും കുടുംബത്താലും വശീകരിക്കപ്പെടരുത്. ഒരുവൻ ഭക്തന്മാരുടെ സമിതിയിലും സഹവാസത്തിലും ശരണം പ്രാപിക്കുകയും കൃഷ്ണാബോധം ഘോഷിപ്പിക്കുകയും ചെയ്യണം. 31-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അവസാനത്തെ ശ്ലോകമാണ്. ഇതുകൂടി എടുക്കാം. തസ്മിന്നപികാലം പ്രതീക്ഷമാണ് സംഗാച്ഛ വൃഷമുദിഗ്ന ആത്മസഹചരഃ ശുഷ്കപർണ തൃണവിരുത വർത്തമാനോ മൃഗത്വ നിമിത്താവസാനമേവ ഗണയൻ മൃഗശരീരം തീർത്ഥോദക്ക ക്ലിന്നമുത്സർജ. തസ്മിന്നപികാലം പ്രതീക്ഷമാണ സംഗാച്ഛ വൃഷമുദിഗ്ന ആത്മസഹചര ശുഷ്ക പർണതൃണവിരൂത വർത്തമാനോ മൃഗത്വ നിമിത്താവസാനമേവ ഗണയേ മൃഗശരീരം തീർത്ഥോദക ക്ലിന്ന ഉത്സർജ. ആ സ്ഥലത്ത് വസിക്കുമ്പോൾ മഹാനായ ഭരതമഹാരാജാവ് ദുഷിച്ചവരുമായുള്ള സഹവാസത്തിൽ അകപ്പെടാതിരിക്കുവാൻ വളരെ ജാഗ്രത പാലിച്ചു. തന്റെ കഴിഞ്ഞ ജീവിതം ആരോടും വെളിപ്പെടുത്താതെ ഉണങ്ങിയ ഇലകളും ഔഷധ ചെടികളും മാത്രം ഭക്ഷിച്ച് അവൻ ആശ്രമത്തിൽ തുടർന്നു. അവൻ ശരിക്കും തനിച്ചായിരുന്നില്ല, കാരണം അവന് പരമാത്മാവിന്റെ സഹവാസം ഉണ്ടായിരുന്നു. ഇങ്ങനെ മാന്റെ ശരീരത്തിൽ അവൻ മരണം കാത്തു കഴിഞ്ഞു. ഒടുവിൽ ആ വിശുദ്ധ സ്ഥലത്ത് സ്നാനം ചെയ്ത് അവൻ ആ ശരീരം ത്യജിച്ചു. വൃന്ദാവനം, ഹരിദ്വാർ, പ്രയാഗ്, ജഗന്നാഥപുരി തുടങ്ങിയ വിശുദ്ധ സ്ഥലങ്ങൾ ഭക്തിയുത സേവന നിർവഹണത്തിന് വിശേഷാൽ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയാണ്. വൃന്ദാവനം വിശേഷിച്ചും ഭഗവാനിലേക്ക് വൈകുണ്ഠഗ്രഹങ്ങളിലേക്ക് മടങ്ങി പോകുവാൻ അഭിലഷിക്കുന്ന കൃഷ്ണ ഭഗവാന്റെ ഭക്തരായ വൈഷ്ണവർക്ക് ഏറ്റവും ശ്രേഷ്ഠവും മുഖ്യവുമായ പുണ്യഭൂമിയാണ്. പതിവായി യമുനയിൽ സ്നാനം ചെയ്യുന്ന ധാരാളം ഭക്തന്മാർ വൃന്ദാവനത്തിലുണ്ട്. ഈ സ്നാനം അവരെ ഭൗതിക ലോകത്തിലെ എല്ലാ മാലിന്യങ്ങളും നീക്കി ശുദ്ധരാക്കും. പരമോന്നതനായ ഭഗവാന്റെ ലീലകൾ നിരന്തരം കീർത്തിക്കുകയും ജപിക്കുകയും ചെയ്യുന്ന ഒരുവൻ നിശ്ചയമായും പരിശുദ്ധനും മോക്ഷത്തിന് യോഗ്യനായ സ്ഥാനാർത്ഥിയുമായി തീരും. എങ്ങനെ തന്നെ ആയാലും ഒരുവൻ മനഃപൂർവ്വം ഇന്ദ്രിയ പീഡനത്തിന് ഇരയായാൽ അവൻ ഭരതമഹാരാജാവിനെ പോലെ കുറഞ്ഞത് ഒരു ജീവിതകാലത്തേക്കെങ്കിലും ശിക്ഷിക്കപ്പെടണം. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 8-ാമത്തെ
അധ്യായം ഭരതമഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. ഇവിടെ പറയുന്നത് മാന്റെ ശരീരം ലഭിച്ചെങ്കിലും അത് ഒറ്റപ്പെട്ടുകൊണ്ട് ജീവിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഒറ്റയ്ക്കല്ല, ആ മാന്റെ ശരീരത്തിലും ഭഗവാൻ കൂടെ ഇട്ട അദ്ദേഹത്തിന് പരമാത്മാവായിട്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് മറ്റുള്ള മാനുകളുടെ കൂടെ കളിക്കുകയോ അവരുടെ കൂട്ടം കൂടുകയോ ഒന്നും ചെയ്യാതെ ആശ്രമത്തിന്റെ പരിസരത്ത് തന്നെ കഴിയുകയുണ്ടായെന്ന് പറഞ്ഞു. അദ്ദേഹം ജനിച്ചിട്ടുള്ള കാലഞ്ചര പർവ്വതത്തിൽ നിന്നും മാതാവിനെയും എല്ലാറ്റിനെയും വിട്ടിട്ട് അവിടെ ആശ്രമത്തിൽ വരികയുണ്ടായി. സാലഗ്രാമ വനത്തിലൊക്കെ ആയിട്ട് അവിടെ കഴിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞു സാലഗ്രാമ ശിലകൾ ധാരാളമായിട്ടുള്ള ഗണ്ഡകി നദി അല്ലെ, അതിന്റെ തീരത്താണ് ഈ ആശ്രമങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അതും പുണ്യതീർത്ഥമാണ്, പുണ്യസ്ഥലമാണ് അല്ലെ. അവിടെയൊക്കെ വസിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ കുറിച്ചിട്ടൊക്കെ ഓർമ്മ വന്നു. എന്നാൽ ആ തെറ്റുകളൊക്കെ അറിയുകയും ഒക്കെ ചെയ്തു. എന്നാൽ അത് ആരോടും തന്നെ വെളിപ്പെടുത്തിയില്ല എന്ന് അതിൽ പറയുന്നു. നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്നതും അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്നതും അവിടെ വരുന്ന ഒരാൾക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുവാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുമായിട്ടുള്ള ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് എന്നുള്ള കാര്യം. ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും എന്ന്. പ്രഭാതിയുടെ പറയും, നേരത്തെ ആരോ ചോദിച്ചു അല്ലെ, നമുക്ക് എന്താ കൊച്ചുമക്കളോടൊന്നും അറ്റാച്ച്മെന്റ് പാടില്ലേ എന്നുള്ളത്. ഇവിടെ പ്രഭാതിൽ പറയുന്നു. ഈ സമിതിയിലെ സ്വതന്ത്രമായ ഒരു ഹോട്ടൽ പോലെ എന്ന കാര്യം സമിതിയിലെ എല്ലാ അംഗങ്ങളും അവരുടെ ആധ്യാത്മിക കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന ബദ്ധ ശ്രദ്ധയുള്ളവരായിരിക്കും. അങ്ങനെയായ സമിതിയിലേക്ക് ആരൊക്കെ വന്നാലും അവർക്കെല്ലാം സ്വാഭാവികമായി ഭക്തന്മാരായി തീരുവാനും ഈ ജീവിതത്തിൽ തന്നെ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും കഴിയും. ഭരതമഹാരാജാവ് ഒരു മനുഷ്യ ശരീരം സ്വീകരിച്ചെങ്കിലും അദ്ദേഹം വീണ്ടും തന്റെ വീടും കുടുംബവും കാലഞ്ചര പർവ്വതവും ഉപേക്ഷിച്ചു. ഒരുവനും അവന്റെ ജന്മസ്ഥലത്താലും കുടുംബത്താലും വശീകരിക്കപ്പെടരുത്. ഒരുവൻ ഭക്തന്മാരുടെ സമിതിയിലും സഹവാസത്തിലും ശരണം പ്രാപിക്കുകയും കൃഷ്ണാബോധം പോഷിപ്പിക്കുകയും ആണ്. നമുക്ക് കൂടുതലായിട്ട് ജന്മസ്ഥലത്തോടും കുടുംബത്തോടും ഒക്കെ അറ്റാച്ച്മെന്റ് ആയി കഴിഞ്ഞാൽ എന്താണ്, അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ ആ കുടുംബത്തിൽ തന്നെ ജനിക്കല്ലേ. ചിലപ്പോ മനുഷ്യന്റെ ജന്മം തന്നെ അല്ലെ, അല്ലെങ്കിൽ ഭക്തിയൊന്നും ചെയ്യാത്ത ആളാണെങ്കിൽ ആ വീട്ടിൽ തന്നെ ആ സ്ഥലത്ത് തന്നെ ആ വീട്ടിൽ തന്നെ വേറെന്തെങ്കിലും ജീവികളായിട്ടൊക്കെ ജനിക്കും. അതുകൊണ്ട് ഇതിനോടൊന്നും കൂടുതലേ അറ്റാച്ച്മെന്റ് പാടില്ല. അതുകൊണ്ട് ഭക്തന്മാരുടെ സംഘത്തിലും സഹവാസത്തിലും ഉണ്ടായിരിക്കണം. അങ്ങനെ കൃഷ്ണാബോധം പോഷിപ്പിക്കണമെന്ന് അവസാന ശ്ലോകത്തിൽ പറയുന്നത്. ആ സ്ഥലത്ത് വസിക്കുമ്പോൾ മഹാനായ ഭരതമഹാരാജാവ് ദൂഷിച്ചവരുമായുള്ള സഹവാസത്തിൽ അകപ്പെടാതിരിക്കാൻ വളരെ ജാഗ്രത പാലിച്ചു. തന്റെ കഴിഞ്ഞ ജീവിതം ആരോടും വെളിപ്പെടുത്താത്ത ഉണങ്ങിയ ഇലകളും ഔഷധ ചെടികളും മാത്രം ഭക്ഷിച്ച് അവൻ ആശ്രമത്തിൽ തുറന്നു. അവൻ ശരിക്കും തനിച്ചായിരുന്നില്ല, കാരണം അവന് ഈ പരമാത്മാവിന്റെ സഹവാസം ഉണ്ടായിരുന്നു. അങ്ങനെ മാന്റെ ശരീരത്തിൽ അവൻ മരണം കാത്തു കഴിഞ്ഞു. ഒടുവിൽ ആ വിശുദ്ധ സ്ഥലത്ത് സ്നാനം ചെയ്ത് അവൻ ആ ശരീരം തിരിച്ചു. അങ്ങനെയുള്ള ആ പുണ്യസ്ഥലത്ത് തന്നെ സ്നാനം ചെയ്യുകയും, അത് നേരത്തെ പറഞ്ഞു ഗണ്ഡകി നദി, അവിടെ സാലഗ്രാമ ശിലകളുള്ളതാണ്, പുണ്യ നദിയാണ്, തീർത്ഥമാണ്. അവിടെ സ്നാനം ചെയ്യുകയും അവിടെ വെച്ചിട്ട് ശരീരം ഉപേക്ഷിക്കുകയും ഉണ്ടായത്. അപ്പൊ അടുത്തതായിട്ട് ഒരു ബ്രാഹ്മണന്റെ ശരീരം ലഭിക്കുന്നു ഈ മാനിന്റെ ജന്മത്തിന് ശേഷം. ഭരതമഹാരാജ് ഇവിടെ പ്രഭാതിൽ പറയുന്നു, ധാരാളം പുണ്യധാമങ്ങളുണ്ട്. വൃന്ദാവനം, ഹരിദ്വാർ, പ്രയാഗ്, ജഗന്നാഥപുരി തുടങ്ങിയ വിശുദ്ധ സ്ഥലങ്ങൾ ഭക്തി സേവനത്തിന് വിശേഷാൽ ഉദ്ദേശിക്കും. വൃന്ദാവനം വിശേഷിച്ചും ഭഗവാനിലേക്ക് തിരിച്ചു പോകുവാൻ അഭിലഷിക്കുന്ന കൃഷ്ണ ഭഗവാന്റെ ഭക്തന്മാരായ വൈഷ്ണവർക്ക് ഏറ്റവും ശ്രേഷ്ഠവും മുഖ്യവുമായ പുണ്യഭൂമിയാണ് വൃന്ദാവനം അല്ലെ. ഇത് ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പതിപ്പ് തന്നെയാണ് ഇവിടെ. അത് എന്താ പറയുക, യുപിയിലെ ഒരു സാധാരണ സ്ഥലമല്ല. അങ്ങനെ ചിന്തിക്കുന്നത് ദാമാവരാതാണ്. അത് ഭൗമ വൃന്ദാവനം ഭഗവാനയുടെ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ ഗോലോകത്ത് നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ സ്ഥലം എന്ന് വൃന്ദാവനം. അത് ഭക്തി ചെയ്യുവാൻ അത്രയും അനുകൂലമായിട്ടുള്ളതാണ്. നമ്മൾ ഇവിടെ ചെയ്യുന്നതിന്റെ 1000 മടങ്ങ് ഫലം വൃന്ദാവനത്തില് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലഭിക്കും. എന്നാൽ അതുപോലെ തന്നെ ഒഫൻസ് ചെയ്യുകയാണെങ്കിൽ അതിനും 1000 മടങ്ങ് പാപഫലം ലഭിക്കും. അതുകൊണ്ട് എപ്പോഴും അത് ജാഗ്രതയായിരിക്കണം വൃന്ദാവനത്തിൽ ജീവിക്കുമ്പോൾ എന്ന് പറയും. ഓ അങ്ങനെ ധാരാളം ആൾക്കാർ ഒഫൻസ് ചെയ്യുന്നത് കൊണ്ടാണ് നേരത്തെ അതിൽ പറഞ്ഞിട്ട് പറയുണ്ടായി, വൃന്ദാവനത്തിൽ ധാരാളം പന്നികളെയും പട്ടികളെയും മറ്റുള്ള കുരങ്ങുകളെയൊക്കെ കാണാം അല്ലെ. എന്തുകൊണ്ടാണ്?
അവർക്ക് ഡാമിൽ വന്നിട്ടും അപരാധം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിച്ചു. അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിച്ചാലും അടുത്ത ജന്മം അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അവരത്രയും ശ്രേഷ്ഠരായിട്ടുള്ള ആത്മാക്കൾ കൊണ്ടാണ് അവർ വൃന്ദാവനത്തിൽ എത്തിയിട്ടുള്ളത് അല്ലെ. വൃന്ദാവനത്തിൽ അവരുടെ ദൗർഭാഗ്യം അവര് ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടും മറ്റുള്ള ഇന്ദ്രിയ ആസ്വാദനായിട്ടും അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് അവർക്ക് അതിനുള്ള ശിക്ഷയായിട്ട് അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കും. അപ്പൊ അതിനുശേഷം അവർക്ക് തിരിച്ചു പോകാനായിട്ട്. പതിവായി യമുനയിൽ സ്നാനം ചെയ്യുന്ന ധാരാളം ഭക്തന്മാർ വൃന്ദാവനത്തിൽ ഈ സ്നാനം അവരെ ഭൗതിക ലോകത്തിലെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നീക്കി ശുദ്ധരാക്കും. പരമോന്നതനായ ഭഗവാന്റെ ലീലകൾ നിരന്തരം കീർത്തിക്കുകയും ജപിക്കുകയും ചെയ്യുന്ന ഒരുവൻ നിശ്ചയമായും പരിശുദ്ധനും മോക്ഷത്തിന് യോഗ്യനായ സ്ഥാനാർത്ഥിയുമായി തീരും. എങ്ങനെ തന്നെയായാലും ഒരുവൻ മനഃപൂർവ്വം ഇന്ദ്രിയ വീണ്ടത്തിന് ഇരയായാൽ അവൻ ഭരത് മഹാരാജാവിനെ പോലെ കുറഞ്ഞതൊരു ജീവിതകാലത്തേക്ക് ശിക്ഷിക്കപ്പെടും. എന്താണ് വൃന്ദാവനം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് അല്ലെ. ഇവിടെ ഗോവർദ്ധനവും ശ്യാമകുണ്ടും രാധാകുണ്ടും യമുനയും ഒക്കെ ഉണ്ട് അല്ലെ. ഇതൊക്കെ നമ്മളെ ശുദ്ധമാക്കുന്നതാണ്. ഭഗവാന്റെ ദിവ്യതാവ് നേരത്തെ പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ഓരോ പാദചിഹ്നങ്ങൾ വൃന്ദാവനത്തിൽ എല്ലായിടത്തും കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പാദങ്ങൾ പറഞ്ഞിട്ടുള്ള ആ വൃന്ദാവനം ഭക്തി ചെയ്യുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലമാണ്. വൃന്ദാവനത്തിൽ നിന്നും ശരീരം ഉപേക്ഷിക്കുന്ന ഒരു ആത്മാവിന് പിന്നീട് പുനർജന്മമില്ല. തിരിച്ച് ഭഗവാനിലേക്ക് പോകും. പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്കാരൊക്കെ കോടികളുടെയൊക്കെ ഫ്ലാറ്റ് ഒക്കെ വാങ്ങിച്ചിരുന്നല്ലേ. ഇവിടെ പ്രത്യേകിച്ച് ബാംഗ്ലൂരിലൊക്കെ ധാരാളം ഫ്ലാറ്റുകൾ, കോടികളൊക്കെ വലിയുള്ള ഫ്ലാറ്റുകളാണ്. അവരതൊക്കെ വാങ്ങിച്ചിരുന്നു ഇവിടെ സുഖമായിട്ട് കഴിയാൻ. എന്നാൽ വീണ്ടും അവിടെ വേറെ എന്തെങ്കിലും ആയിട്ട് ജനിക്കുന്നത്. എന്നാൽ നമ്മൾ ധാമിൽ പോയിട്ട് അവിടെയാണ് താമസിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, ഈ ജന്മം നമ്മുടെ അവസാനത്തെ ജന്മമാണ്. വൃന്ദാവനമായാലും മായാപുരായാലും ഒക്കെ നമ്മുടെ ഈ അവസാനത്തെ ജന്മമായിരിക്കും ഈ ഒരു ജന്മം. ഇത് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ആ ധാമിൽ വെച്ചിട്ട് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് പുനർജന്മം. वृंदावन धाम की जय, मायापुर धाम की जय, श्रीमद् भागवतम की जय, श्रील प्रभुपाद जय, ഗുരു മഹാരാജ് की जय, ഗൗര പ്രേമാനന്ദ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ലീലകളും നമുക്ക് ഓരോ പാഠമാണെന്ന് പ്രഭുപാദൻ പറയുന്നത്. നമ്മൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. നമ്മൾ ശുദ്ധഭക്തരാണെന്ന് കരുതിയിട്ട് നമ്മളെ ഒരിക്കലും മായ പിടിക്കില്ല എന്ന് വെച്ചാൽ ഏത് നിമിഷവും മായ പിടിക്കാം. നമ്മുടെ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യുമെന്ന് പ്രഭുപാദൻ. അടുത്തത് ജഡഭരതന്റെ കൃഷ്ണ സ്വഭാവം എന്നുള്ളതാണ് 9ാമത്തെ അധ്യായം. അടുത്തതായിട്ട് ഒരു ബ്രാഹ്മണനായിട്ട് ഈ ഭരത മഹാരാജാവ് 1ാമത്തെ ജന്മം ഭരത മഹാരാജാവ് 2ാമത് മാനായിട്ട് ജനിച്ചു. 3ാമത്തെ ജന്മത്തില് ഒരു ബ്രാഹ്മണനായിട്ട് ജഡഭരതനായിട്ട് കഴിയുന്നതിനെ കുറിച്ചിട്ടാണ് അടുത്തത്. അത് നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദപുരി വൈഷ്ണവർക്ക് ജയ, ശ്രീല പ്രഭുപാദക്ക് ജയ, ഗുരു മഹാരാജ് ജയ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. അപ്പൊ ഏകദേശം ബ്രേക്കിന്റെ ടൈം കുറച്ച് കൂടിയുണ്ട്, 1 മണിക്കൂർ കൂടിയുണ്ട് കേട്ടോ. 9:10 ശേഷം ആണ് ബ്രേക്കിംഗ് ടൈം. 1 മണിക്കൂറോളം ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ ഇന്ന് വേറെ എന്താണ്, ശ്രീ കാളിയ കൃഷ്ണദാസ ഡിസപ്പറൻസ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലുള്ളതാണ് ശ്രീ കാളിയ കൃഷ്ണദാസ്, അദ്ദേഹത്തിന്റെ തിരുഭാവത്തിൽ. ഓക്കെ. അപ്പൊ വേറെ